നായാട്ടിന്റെ വിശേഷങ്ങളുമായി ജാഫർ ഇടുക്കിയും ഡിനീഷും നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ജാഫർക്ക് നമസ്കാരം. വിഷുവൊക്കെ ആഘോഷിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. നോമ്പുതുറയൊക്കെ കഴിഞ്ഞോ? ഇല്ലെങ്കിൽ നായാട്ടിന്റെ ക്ഷീണത്തിൽ തന്നെയാണോ ഇപ്പോഴും? അല്ലല്ല, നോയമ്പോറ കഴിഞ്ഞു. നോയമ്പോറ കഴിഞ്ഞിട്ട് നമസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ നമ്മുടെ ഇന്റർവ്യൂവിന് കയറിയിരുന്നു. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് എന്തേലും ചെയ്യണം. നായാട്ടിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട്? വളരെ മികച്ച പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്ന് ലഭിക്കുന്നത്. തിയേറ്ററുകളിലൊക്കെ ഒരുപാട് ആളുകൾ തിയേറ്റർ എക്സ്പീരിയൻസ് വേണം എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ പോയി കാണുന്ന, ഇപ്പൊ കോവിഡ് സാഹചര്യമൊക്കെ ആയിട്ട് പോലും തിയേറ്ററിലെത്തിയാണ് പ്രേക്ഷകർ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ജാഫ്രിക്കയ്ക്ക് കിട്ടുന്ന പ്രതികരണങ്ങളൊക്കെ? ആദ്യം തന്നെ ഞാൻ കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു വിഷുവാശംസ അർപ്പിക്കുന്ന എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. എല്ലാ കൊല്ലവും വിഷുവിനെ ഞങ്ങളും ആഘോഷിക്കാറൊക്കെ ഉണ്ട്. പിന്നെ ഇന്നിപ്പോ വീട്ടിലിപ്പോ ഒരു ഉച്ചയായപ്പോഴേ എത്തി. രാവിലെ തന്നെ ഈ ഷോയിൽ കേറണ്ടായിരുന്നു. അപ്പൊ ഈ റേഞ്ചൊന്നും ഇല്ലാത്ത എടുത്തപ്പെട്ടുപോയി. അപ്പൊ നായാട്ട് വിശേഷം എന്നെ കുറെ ആൾക്കാർ ഇങ്ങനെ വിളിച്ചു. നായാട്ട് സിനിമ മനോഹരമാണ്, പിന്നെ കട വേഷം നല്ലതാണ്. പിന്നെ ചിലവര് വിളിച്ചിട്ട് പടം ഗംഭീരമാണ്, മൊത്തത്തിലെല്ലാം അവരെ എടുത്തു പറയാതെ പടം ഗംഭീരമാണ്. എനിക്ക് കിട്ടിയ അഭിപ്രായം എന്ന് പറയാം, എല്ലാവരും നായകൻ രണ്ട് നായകന്മാരുണ്ട്, അവരത് അസലായിട്ട് കുറേ കൂളത്ത് വന്നിട്ട് നമ്മൾ ഇങ്ങനെ വിളിച്ചു പറയുന്നു. നല്ല പടമാണെന്നാണ് എന്റെ വിശ്വാസം. ജാഫ്രിക്ക, തിയേറ്ററിൽ പടം കണ്ടിട്ട് എന്താണ് തോന്നിയത്? അതായത് വളരെ വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രം, ചില കയ്യിൽ നിന്നിടുന്നതോ അല്ലയോ എന്തെങ്കിലുമൊക്കെ ഒരു നുറുങ്ങ് ചിരിപ്പിക്കാനൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ് സാധാരണ. പക്ഷെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കഥാപാത്രത്തിനെ സ്ക്രീനിൽ കണ്ടപ്പം അത് എത്രത്തോളം ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റിയെന്നാണ് സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നിയത്? ഞാൻ സിനിമ കാണത്തില്ല, സിനിമ കാണുകയല്ല, ഞാൻ തിയേറ്ററിൽ പോയി സിനിമ കണ്ടിട്ട് വർഷങ്ങളായി. അപ്പം എന്റെ അടുത്ത് ഇറങ്ങിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ചിലവര് ചോദിക്കും, അപ്പൊ ആ സിനിമ കണ്ടില്ലേ, അപ്പൊ ഈ സിനിമ കണ്ടില്ലായിരുന്നു. ഞാൻ സിനിമ കാണുകയല്ലേ തിയേറ്ററിൽ കയറി. അത് ഞാൻ പൊതുവായിട്ട് പറയാൻ പറ്റുന്നതാണെങ്കിൽ ഞങ്ങളോട് കൂടെ പറയാമോ? അതിന്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ അത് ഇപ്പൊ അത് ഉണ്ട്, കാരണമുണ്ട്. ഞങ്ങള് എന്റെ ഒരു ഒരു പെങ്ങളുകൂട്ടി മരിച്ചുപോയി ഒരു 11 കൊല്ലം മുമ്പേ. അപ്പൊ ഞങ്ങള് എന്റെ ജ്യേഷ്ഠനും എന്റെ അനിയത്തിക്കുട്ടിയും ഞാനും എല്ലാം കൂടെ കൂടിയാണ് ഇടുക്കിയിലുണ്ടായിരുന്നത്. അപ്പൊ ഈ ഗ്രീൻലാൻഡ് തിയേറ്ററിൽ സിനിമ കാണാൻ 3 പേരും കൂടെ കൂടി ഞായറാഴ്ച മാറ്റിയാണ്. അപ്പൊ അങ്ങനെ ആ സിനിമ കാണാൻ പോയിക്കൊണ്ടിരുന്ന കാലഘട്ടത്തില് അങ്ങനെ അത് ഓർമ്മയിലുണ്ടായിരുന്നു. ഒരു 11 കൊല്ലം മുമ്പ് ആ കൊച്ച് അങ്ങ് മരിച്ചുപോയി. അപ്പൊ പിന്നീട് ഞാൻ അങ്ങനെ തിയേറ്ററിൽ പോയി. അതിനു മുമ്പ് തന്നെ ആ കൊച്ചിനെ കെട്ടിച്ച് വിട്ടു കഴിഞ്ഞിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അന്ന് തൊട്ടൊന്നും ഒരു 10-16 കൊല്ലം കൂടെ ആണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ സ്വസ്ഥമായിട്ട് സിനിമയ്ക്ക് പോയിട്ട് അപ്പൊ അതിന് ഇടയ്ക്ക് ഒരു 1-2 പ്രാവശ്യം എന്റെ കൂട്ടുകാരുടെ കൂടെ എന്റെ ഇവിടെ നാട്ടിലുള്ള 2-3 പേരുടെ കൂടെ ഒക്കെ ഒന്ന് ഓരോ പടമൊക്കെ ചെന്നിട്ട് ഒരു പടം റയർ ആയിട്ട് ഇടയ്ക്ക് കണ്ട് ഏതോ വർഷത്തിൽ ചെന്ന് കണ്ടല്ലാതെ ഞാൻ നിരന്തരം സിനിമ കാണുന്നതല്ല. ഇപ്പൊ അടുത്ത് എന്റെ ഇറങ്ങിയിട്ടുള്ള 2 വർഷമായിട്ട് കുറച്ച് സിനിമ കണ്ടു. ഞാൻ ഈ ഒരു അവസരത്തിൽ അതും ഇങ്ങനെ നല്ലൊരു ദിവസത്തിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഓർപ്പിച്ചെങ്കിൽ എന്നോട് ക്ഷമിക്കണം. നായാട്ടിനെ സംബന്ധിച്ച് മലയാള സിനിമയിൽ ഏറ്റവും മികച്ച രാഷ്ട്രീയ ചിത്രങ്ങളിൽ ഒന്ന് എന്നെടുത്തു പറയാവുന്ന ഒരു ചിത്രമാണ്. പൊതുവെ ജാഫ്രിക്കയ്ക്ക് ലഭിക്കുന്ന പ്രതികരണങ്ങളും അത്തരത്തിലായിരിക്കും. എങ്ങനെയാണ് മാർട്ടിൻ പ്രക്കാട്ട് ആ ഒരു കഥാപാത്രത്തിലേക്ക് വിളിച്ചത്? എന്നെ അദ്ദേഹത്തിന്റെ ക്രൂവിൽ നിന്ന് ഇങ്ങനെ ഫോൺ വന്നു. അദ്ദേഹവും വിളിച്ചു. വിളിച്ചുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞിട്ട് ഇത് കുറെ ലോക്ക്ഡൌണിന് മുമ്പ് കുറെ കാലമായിട്ട് എടുത്ത പടമാണുള്ളത്. അപ്പൊ ആ പടം അങ്ങനെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും കുറെ ഡേറ്റ് ഒക്കെ മാറി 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 അങ്ങ് പോയി ഒരേ കാരണങ്ങളാല്. പിന്നെ ലോക്ക്ഡൌൺ ആയി. ലോക്ക്ഡൌണിന്റെ സമയത്ത് കുറച്ച് ലോക്ക്ഡൌൺ ഒരു പകുതിയായിരുന്നു തോന്നുന്നു. ആ സമയത്ത് വിളിക്കുന്നു, കറക്റ്റ് ഡേറ്റ് ആവുന്നു, ചെല്ലുന്നു, എന്റെ കഥാപാത്രം തന്നെ പറഞ്ഞു കേൾപ്പിക്കുന്നു. ആ എന്നോട് ഇങ്ങനെ, അപ്പൊ ഞാൻ പൊതുവെ ഉള്ള കാര്യം കൊണ്ട് പറയാം. ഇപ്പൊ ഓൾറെഡി ഒരു കാര്യം പറയാം. ഇപ്പൊ സിനിമ കാണാത്ത കാര്യം പറഞ്ഞ പോലെ തന്നെ ഞാൻ ഇതൊന്നും വെട്ടിത്തുറന്നൊന്നും ആരോടും പറയുന്ന ഒന്നല്ല. ഞാൻ സിനിമ കാണാത്ത എന്റെ കാര്യമാണ്, ഞാൻ ആ നാട്ടുകാരെ അറിയിക്കുന്നത്. അപ്പൊ അല്ല, അത് ഞാൻ അങ്ങനെ പോകാറില്ല. കാര്യം വെച്ചാൽ അത് വലിയ ഒരു സംഭവമൊന്നും അല്ല. കാര്യം വെച്ചാല് ഇപ്പം പെങ്ങള് കുട്ടി പോയോണ്ടാണ് സിനിമ കാണാത്തതൊന്നും അല്ല സംഭവം. ഞാൻ തിയേറ്ററിൽ പോയൊന്നും ഒരു
സ്വഭാവത്തിൽ ഇച്ചിരി കുറഞ്ഞു പോയി അതേ ഉള്ളൂ. അപ്പം മറ്റുള്ളവർ ചോദിക്കും, അതിപ്പോ ഞാൻ കൂട്ടി കുഴക്കാൻ കാരണം എന്താണെന്ന് വെച്ചാല്, ഈ സിനിമയുടെ ഞാൻ പൊതുവെ ഒരു ഇപ്പൊ ഈ കേൾക്കുന്ന ഡയറക്ടർമാരൊക്കെ കേൾക്കുന്നുണ്ട്, ഞാൻ ചെയ്ത പടത്തിന്റെ ആളുകളൊക്കെ എന്നാ കേൾക്കുന്നുണ്ടല്ലോ. അപ്പം ഞാൻ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഈ കഥ പറയട്ടെ, മിക്കവാറും കഥ പറയാൻ മൊത്തം കഥ പറഞ്ഞ് കേൾപ്പിക്കാനൊന്നും വരികയല്ല ഈ ഒരു രണ്ടു കൊല്ലം വരെ. ശരി ജാഫർ, ഞാൻ തിരിച്ചു വരാം. ഇപ്പോൾ നമ്മളോടൊപ്പം ഡിനീഷ് ചേരുന്നുണ്ട്. ഡിനീഷ് നമസ്കാരം. തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയ എല്ലാവർക്കും ഡിനീഷിനെ ഒന്ന് കാണണമെന്ന് എന്തായാലും ഉണ്ടാവും. കാരണം ആ കഥാപാത്രം, അതിന്റെ നോട്ടം, ചിരി, ഇതൊക്കെ അത്രയ്ക്ക് ആളുകൾ സ്വീകരിച്ചു കഴിഞ്ഞു. അത്രത്തോളം ആദ്യമായിട്ടൊരു സിനിമ ചെയ്യുന്നു, അത്രയും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം മാർട്ടിൻ പ്രക്കാട്ടിന്റെ കൂടെ വർക്ക് ചെയ്യുന്നു എന്നൊക്കെ ഉള്ളതിൽ എത്രത്തോളം സന്തോഷമുണ്ട്? എന്താണ് ലഭിക്കുന്ന പ്രതികരണങ്ങളൊക്കെ? സത്യത്തിൽ വളരെ സന്തോഷമുണ്ട്. കാര്യം ഞാനൊരു പുതിയ ആളായിട്ട് എനിക്ക് കിട്ടിയൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ്. കാര്യം അത് ഞാൻ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞ ഒരു, ഞാൻ പലവട്ടം പറഞ്ഞു ഇന്റർവ്യൂവിലൊക്കെ, കാര്യം അതൊരു ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ്. പിന്നെ എല്ലാത്തിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ അവസരം തരുന്ന ആൾക്കാരാണ്. കാര്യം അവസരമാണല്ലോ എല്ലാത്തിനും ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞ. അപ്പൊ എനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ടൊരു ഫിലിമിൽ മാർട്ടിൻ സാർ എന്ന് പറയുന്ന മനുഷ്യൻ അവസരം തരുന്നു. പിന്നെ അതേപോലെ അല്ല, ഞാൻ ഇതിനു മുമ്പ് അഭിനയവും കാര്യങ്ങളും ഒന്നും പഠിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു ഇതിൽ വന്നു വരുമ്പോൾ എനിക്ക് എന്തോ പറയാം, എന്നെ വളരെ ഫ്രണ്ട്ലി ആയിട്ടും. നേരത്തെ ഒരു ഒരു നാടകം പോലും ചെയ്ത ഒരു എക്സ്പീരിയൻസ് ഇല്ലാതെയാണോ ആദ്യമായിട്ടാണോ ഈ ചിത്രത്തിലേക്ക് വരുന്നത്? സത്യത്തിലും ആദ്യമായിട്ടാണ്. കാര്യം സിനിമയിൽ വരണമെന്നൊക്കെ ഉള്ളത് ലൈഫിലെ വലിയൊരു ആഗ്രഹമാണ്. സത്യത്തിൽ മനസ്സിൽ എപ്പോഴും സിനിമയുണ്ട്. എന്തെങ്കിലും തിയേറ്ററിൽ പോയപ്പോ ഒരുപാട് സിനിമകൾ കാണും. അപ്പൊ എങ്ങനെയെങ്കിലൊക്കെ ഒരു സിനിമയുടെ ഭാഗമാണെന്നുണ്ടായിരുന്നു. സത്യത്തിൽ അങ്ങനെ മനസ്സിലെ ആഗ്രഹം സത്യത്തിൽ ഇപ്പം സംഭവിക്കപ്പെട്ടിരിക്കുന്നു. അതിന് അവസരം തന്ന മാർട്ടിൻ സാറിനും പിന്നെ നമ്മുടെ ടീമാണ്. ഞാനവിടെ വരുമ്പോഴേക്കും ജോയി ചേട്ടനാണെങ്കിലും നിമിഷ കുഞ്ചാക്കോ സാറ് അവിടെ വന്ന് ഞാൻ ഒരു ലൊക്കേഷനൊക്കെ നിൽക്കുമ്പോ പോലും എന്നെ വളരെ കൂളാക്കിയും, ഒരു പുതുമുഖ ആക്ടർ ആണെങ്കിൽ പോലും ഒറ്റത്തേക്ക് പോയെന്ന് പറയുന്നിടത്ത് എനിക്കിപ്പോ അറിയില്ല, ഞാൻ ഒരുപാട് ടേക്കുകൾ പോയിട്ടില്ല. സംഭവം സാറ് സ്റ്റേഷനിൽ സെല്ലിൽ നിന്ന് ഇറക്കിക്കൊണ്ടു പോകുമ്പോ പുറത്തെത്തിയിട്ട് നിമിഷയെ നോക്കുന്ന ഒരു നോട്ടമുണ്ട്. അതുപോലെ മുറ്റത്ത് തുപ്പിക്കഴിഞ്ഞതിന് ശേഷമുള്ള ആ ഒരു ചിരിയൊക്കെ ഉണ്ട്. അതൊക്കെ എങ്ങനെയാണ്, അത് മാർട്ടിൻ തന്ന കാര്യങ്ങളാണോ ഇല്ലെങ്കിൽ കയ്യിലുള്ള ഉണ്ടായിരുന്നത് മാക്സിമം യൂസ് ചെയ്തതാണോ? അല്ലല്ല, ഒരിക്കലും അല്ല. സത്യത്തിൽ ഓരോ സീൻ എടുക്കുന്നതിന് മുമ്പ് സാറ് പറയും, എടാ ഇത് അടുത്ത അതാണ് സീൻ എന്ന് പറയുന്നത്. കാര്യം എനിക്ക് മുമ്പേ എന്നോടൊന്നും പറയത്തില്ല. കാര്യം ആ ഷോർട്ട് എടുക്കുന്നതിന്റെ മൂവ്മെന്റിൽ, ഷോർട്ട് എടുക്കുന്നതിന് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് പറയും ആ അടുത്ത സീൻ ഇതാണെന്ന് പറയും. അപ്പം ഞാൻ അപ്പം വരുന്ന കാര്യങ്ങള് അങ്ങനെ ചെയ്തു സാറ് പറഞ്ഞു നിനക്ക്. പിന്നെ ദൈവകൃപയിലേക്ക് ഒരുപാട് പേര് വളരെ വിളിക്കുന്നുണ്ട്, നന്നായിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. എല്ലാ ഒരു ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ആ നിമിഷത്തിൽ സംഭവിക്കപ്പെട്ടു, അങ്ങനെ വിശ്വസിക്കുന്നു. ശരി ഡിനീഷ്, എന്തായാലും ഒരുപാട് സിനിമകളിൽ ഇനിയും കാണാൻ സാധിക്കട്ടെ, എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി ഞങ്ങളോടൊപ്പം ചേർന്നതിന്, സമയത്തിന്റെ പ്രശ്നം കൊണ്ടാണ്. ജാഫ്രിക്ക, ഇങ്ങനെയുള്ള സിനിമകൾ, കാരണം യാഥാർത്ഥ്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്, പ്രത്യേകിച്ച് മാർട്ടിൻ പ്രക്കാട്ട് അദ്ദേഹത്തിന്റെ ട്രാക്ക് മാറ്റിയിട്ടുള്ള ഒരു ശ്രമം കൂടിയായിരുന്നു നായാട്ട് എന്ന് പറയുന്നത്. ഇത്രയും കഴിവുകളുള്ള, അത്രയും നന്നായി പ്രേക്ഷകർ ഏറ്റെടുത്ത താരങ്ങളെ വെച്ച് അങ്ങനെ ഒരു ചിത്രം ചെയ്യുന്നു. അപ്പൊ അതിന്റെ ഭാഗമാകുക എന്നത്, ഇപ്പം ജാഫ്രിക്ക സിനിമ കാണാത്തത് കൊണ്ട് തന്നെ ആ കഥാപാത്രം, അദ്ദേഹം എന്താണ് ഒരു മുഖ്യമന്ത്രിയായിരിക്കുന്ന ആളുടെ ഒരു രീതിയൊക്കെ ശരിയാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കണം എന്നുള്ളതിലൊക്കെ ഒരുപാട് തയ്യാറെടുപ്പുകൾ നടത്തേണ്ടി വന്നിരുന്നു. അപ്പൊ ഞാൻ നിർത്തിയെടുത്തു തുടങ്ങാൻ പോവാ. നിർത്തിയെടുത്തു അപ്പൊ ഞാൻ, നമ്മളിപ്പോ പണ്ടൊക്കെ ഒരു രണ്ടു വർഷം മുമ്പ് വരെ കഥകളൊന്നും ഫുള്ളൊന്നും പറയുകയല്ലേ, നമ്മളോടൊന്നും നമ്മളെപ്പോലുള്ളവരൊന്നും വലിയ കഥയൊന്നും പറഞ്ഞു കേൾപ്പിക്കുകയല്ല. പിന്നെ ഈ അടുത്തായിട്ട് കഥ പറയാൻ വരുമ്പോൾ ഞാൻ പറയും കഥ മൊത്തമായിട്ട് പറയണ്ട, എന്റെ ആ പോർഷൻസ് എന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് നമ്മൾ അവർക്കും സമയം ഉണ്ടാക്കി കൊടുക്കും. നമ്മുടെ സമയം നമ്മൾ എന്നിട്ട് ആ പോർഷൻ കേൾക്കും, അതിന്റെ ലീഡ് എങ്ങനെയാന്നൊക്കെ നോക്കിയിട്ടൊരു അഡ്ജസ്റ്റ്മെന്റ്. അങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കഥാപാത്രം ആവുമ്പോ സ്വാഭാവികമായിട്ടും, ജെല്ലിക്കെട്ടൊക്കെ വന്നപ്പോഴെങ്ങനെയായിരുന്നു, അത്രയ്ക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കഥയുടെ ഒരു ഭാഗം പറയുമ്പോ മുഴുവനായിട്ട് കേൾക്കാൻ തോന്നിയിട്ടില്ലേ? ജെല്ലിക്കെട്ടിലെ ലിജോയുടെ കൂടെ ഉള്ള ആൾക്കാർ വിളിക്കുന്നു, അപ്പം ഞാൻ ചെല്ലുന്നു ഇന്ന പോലെ ചേട്ടാ, അത് ഇന്ന പോലെ ചേട്ടനൊരു ചെറിയൊരു പരിപാടിയാ അങ്ങനെയോട് പറയണു. എന്നിട്ട് ദൈ അടുക്കളയിൽ നിന്ന് എന്റെ കൂടെ പുള്ളി കാണിക്കുന്ന ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം പുള്ളി ഇങ്ങനെ പുള്ളിയുടെ പുറകെ നടന്നിങ്ങനെ കണ്ട്, ഇപ്പൊ ഗിരീഷ് സാർ ഇങ്ങനെ ക്യാമറയും പിടിച്ച് അങ്ങനെ അതിന്റെ റിഹേഴ്സൽ നടക്കുന്നു. പെട്ടെന്ന് ഒരു മൂന്ന് നാല് പ്രാവശ്യം പുള്ളി ഇപ്പൊ ഒരു കറങ്ങി അടിച്ചൊരു രണ്ട് മിനിറ്റോളം വരുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു. അത് ഗിംബല് പിടിച്ചിട്ടാ ഇങ്ങനെ, അപ്പൊ ക്യാമറ എല്ലാം ഓടി നടക്കുക. അപ്പൊ അതിങ്ങനെ കാണിച്ചു തന്ന അദ്ദേഹം കാണിച്ചു തന്ന ചെയ്തു എന്നുള്ളതല്ലാതെ
ഞാൻ അതിന് മാറി ഒരു കസേര ഇരുന്ന വെച്ചാൽ എന്നാ ചെയ്യണം എന്നിങ്ങനെ ഒന്നും കാണിച്ചില്ല. ഞാൻ അവര് കാണിച്ചു തരുന്നത് എനിക്ക് എളുപ്പമാ, ഞാൻ പഠിച്ചിരിക്കുന്നത് അങ്ങനെ. ആരുടെ കൂടെയാണ് അടുത്ത വർക്ക് ചെയ്യാൻ പോകുന്നത്? കഥാപാത്രം എങ്ങനെയാണ്? അപ്പൊ ഈ നായാട്ടിന്റെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് മാസം സാർ എന്നെ വിളിച്ചിട്ട് ഇതുപോലെ തന്നെ എന്നെ ഇത് ഇന്ന പോലെയാണ് ഇക്കഥ ഒരു ഒരു മുഖ്യമന്ത്രി എന്നാ പറഞ്ഞോളൂട്ടോ, അല്ലാതെ നമ്മുടെ കേരള മുഖ്യമന്ത്രി എന്നോ അല്ലെ സംസ്ഥാന മുഖ്യമന്ത്രി എന്നും എന്നോട് പറഞ്ഞിട്ടില്ല. ഇക്കടെ വേഷം ഒരു മുഖ്യമന്ത്രിയുടെ വേഷമാണ്, ഇത് ഇന്ന പോലെയാണ് കാര്യങ്ങൾ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു സാറേ ഞാൻ ഒരു മിമിക്രി കലാകാരനാണ് അറിയാലോ എന്ന് പറഞ്ഞപ്പം വർഷങ്ങളായിട്ട് ഞാനും പുള്ളി ഒക്കെ കൂട്ടുകാരാ. അപ്പം അദ്ദേഹത്തിനോട് ചുമ്മാ ഞാൻ പറഞ്ഞു മിമിക്രിക്കാരനാണ് ഇനി എങ്ങാനും നമ്മൾ ഈ സ്റ്റേജിൽ ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് അകലെ നിൽക്കുന്ന ആൾക്കാർ കാണാൻ വേണ്ടിച്ചിട്ട് ഓവറൊക്കെ ആയി പോയി കഴിഞ്ഞാൽ സിനിമയ്ക്ക് അത് ബാധകമാണല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഞാൻ ഇപ്പൊ ചോദിക്കാറുള്ള ആൾക്കാരോട് എല്ലാം എല്ലാ ഡയറക്ടർമാരെ വിളിക്കും പോലെ എന്നെ എന്റെ കൂടെ നിൽക്കണം, എനിക്ക് പറഞ്ഞു തരണം. അപ്പം അദ്ദേഹം പറഞ്ഞത് കേട്ടാണ് ഞാൻ ആ മുഖ്യമന്ത്രി ചെയ്തത്. അതുപോലെ തന്നെ പല പടങ്ങളും ആ പുറകോട്ടുള്ള പടങ്ങളെല്ലാം തന്നെ ഡയറക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ആ ഓവറാണോ അല്ലെങ്കിൽ ഇച്ചിരി ഓവറാക്കി ചെയ്യണോ അല്ലെങ്കിൽ എന്നാ ചെയ്യണ്ടേ അനങ്ങണോ ഇതിപ്പോഴും സംശയം തീർത്തുകൊണ്ടിരിക്കുന്നൊരു കലാകാരനാണ്. ശരി, വളരെ നന്ദി ജാഫ്രിക്ക വന്നതിനും സംസാരിച്ചതിനും. സമയം വളരെ കുറവായതുകൊണ്ടാണ്. ഡിനിഷ നന്ദി, ഒരുപാട് സിനിമയിൽ ഇനിയും കാണാൻ സാധിക്കട്ടെ. വളരെ സന്തോഷം വന്നതിൽ. താങ്ക് യു. നായാട്ടിന്റെ വിശേഷങ്ങളുമായി ജാഫർ ഇടുക്കിയും പ്രധാന വേഷത്തിലെത്തിയ ഡിനീഷുമായിരുന്നു നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത്. പൂർണ്ണമാവുന്നു, നമസ്കാരം.